हरे कृष्णा। हरे ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो वासुदेवाय। ओम ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 6 ധ്യാനയോഗം. ഇന്ന് ഏതാണ്? അധ്യായം 6 ആണ് അല്ലെ? അധ്യായം 6 ധ്യാനയോഗം ആണ് ഇന്നത്തെ അധ്യായത്തിൽ. അപ്പൊ ധ്യാനയോഗത്തെ കുറിച്ച് നമുക്ക് എന്താ പറഞ്ഞത്? നമ്മൾ ഭഗവാനെ ധ്യാനിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നമ്മൾ ഏത് പറഞ്ഞിട്ടുള്ള ഭഗവാനെ ധ്യാനിച്ച് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാക്ഷാത്കാരം കഴിഞ്ഞ ആത്മസാക്ഷാത്കാരം. അതില് പരമാത്മ രൂപത്തിൽ ഭഗവാനെ നമ്മൾ പറഞ്ഞു ധ്യാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യും? കുറെ വർഷങ്ങളൊക്കെ എടുക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന്റെ ഒരു രൂപം, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം നമ്മൾ ധ്യാനിച്ച് നമുക്ക് എന്താ പറയാ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട്, പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ഈ ധ്യാനയോഗത്തില് നമ്മൾ ഈ പറയുന്നത് ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇതിൽ 6ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പക്ഷെ പറയുന്നുണ്ട്. അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഈ അഷ്ടാംഗ യോഗ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി. പക്ഷെ ഈ കലിയുഗത്തില്, ഈ യുഗത്തില് ഇപ്പോ ഇത് സാധാരണ ജനങ്ങൾക്ക് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണെന്നാ പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയൊക്കെ ചെയ്യാനായിട്ട് വളരെ പ്രയാസമേറിയതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഉത്കൃഷ്ടമായത് അത് തന്നെയാണെന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമ്മള് എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മള്. ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ഓരോ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണല്ലോ, കുറെ പാർട്സുകൾ ഉണ്ടല്ലോ. നമ്മുടെ ശരീരത്തിന് കുറെ അവയവങ്ങളുണ്ട് അല്ലെ? ആ അവയവങ്ങൾ മുഴുവൻ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ആ ശരീരത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് അല്ലെ? നമ്മുടെ കണ്ണായാലും കൈയായാലും നമ്മുടെ ഓരോ പാർട്ടും എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? ആ അവയവങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്. അത് മുഴുവൻ പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ശരീരത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ അംശമാണ് ആര്? നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ത്? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മയാണ്. അപ്പൊ നമുക്കത് ചെയ്യേണ്ടത് അത് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പക്ഷെ അത് സാധാരണ ജനങ്ങൾക്ക് കലിയുഗത്തിൽ പ്രയാസമേറിയ ഒരു പ്രക്രിയയാണെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഷെയർ ചെയ്തില്ല അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗീത മഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കാം. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത
നമ്മുടെ ഒരു ബാധ്യത മാത്രമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കടമയാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമകൾ നിർവഹിക്കാത്തവനോ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ തന്റെ ഒരു ഉത്തരവാദിത്വമാണ്, തന്റെ ഒരു ബാധ്യതയാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കും. എന്നിട്ട് കുറെ പിക്ചറുകൾ നമുക്ക് കാണിച്ചിരിക്കുകയാണ്. ഇത് യോഗ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് യോഗയാണോ എന്നാണ് നമ്മളടുത്ത് ചോദിക്കുന്നത്. ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഈ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതൊന്നും എന്തല്ല, ഇതൊക്കെ യോഗ അല്ല. ഇത് നമ്മളെ ശരീരത്തിനെ ക്ലേശൻ എന്താ പറയാ, ബുദ്ധിമുട്ടുണ്ടാക്കാണ്, നമ്മുടെ ശരീരത്തിന് ഉപദ്രവിക്കുകയാണ് നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത്. മണ്ണിൽ തല കുഴിച്ചിടാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന ക്ലേശങ്ങളാണ് ഇതൊക്കെ. ഇതിനൊന്നും നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. എന്താണ് യോഗ? പക്ഷെ യോഗ എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന്, ദൈവവുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഉദാഹരണം കർമ്മയോഗ, ജ്ഞാനയോഗ, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ. അതായത് യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ അഷ്ടാംഗ യോഗയുടെ 6 സ്റ്റെപ്പുകളാണ് നമ്മളിവിടെ ഫസ്റ്റ് പറയുന്നത്. അഷ്ടാംഗയുടെ 6 പടവുകൾ. അത് ഏതൊക്കെയാണ്? യമ, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഏതൊക്കെയാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയുന്നത്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്? യമം. യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളുണ്ട്. നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യമം എന്ന് പറയുന്നത്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. നമ്മൾ ചിലതൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും, ചിലത് നിയന്ത്രിക്കേണ്ടി വരും. അങ്ങനെ ചില കാര്യങ്ങൾ നമ്മൾ അനുസരിച്ച് പോകേണ്ടതായിട്ടുണ്ട്. അതിനെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി നിയമം എന്ന് പറഞ്ഞാലോ, നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനാണ് നിയമം എന്ന് പറയുന്നത്. അതായത് നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ ചിട്ട വരുത്തുന്നത്. രാവിലെ എണീറ്റ് നമ്മൾ ശുദ്ധമായിട്ട് നാമം ജപിക്കാനായിട്ട് തുടങ്ങുക, ആരാധന ചെയ്യുക, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചിട്ടയായിട്ട് ചെയ്തു വരുന്നത്. അതാണ് നമ്മൾ സ്വയം പരിശീലിച്ച് നമ്മൾ കൊണ്ടുവരുന്നതിനാണ് നമ്മൾ എന്ത് പറയണത്? നിയമം എന്ന് പറയുന്നത്. അപ്പൊ യമം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ളത്, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ട കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേത് ഏതാണ് പറയുന്നത്? ആസന. ആസന എന്ന് വെച്ചാൽ എന്താണ്? ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റർ, അതായത് നമ്മൾ ഇരിക്കുന്ന ഒരു പൊസിഷൻ അല്ലെ, ആ മെഡിറ്റേഷൻ സീറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആസന എന്ന് പറയുന്നത്. ഇനി അടുത്തത് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ബ്രെത്ത് കൺട്രോൾ ചെയ്യുക, നമ്മളെ ശ്വാസത്തെ കൺട്രോൾ ചെയ്യുന്നത്, നമ്മളെ ശരീരത്തെയും മനസ്സിനെയും ബന്ധിപ്പിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? പ്രാണായാമം എന്ന് പറയുന്നത്. പ്രാണായാമം കഴിഞ്ഞു കഴിഞ്ഞാല് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് വെച്ചാൽ അതാണ് വിഡ്രോവൽ ഓഫ് സെൻസ്. നമ്മൾ എന്ത് ചെയ്യുക? ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, ആ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും എത്തിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എവിടേക്ക് എത്താണ്? ധാരണ. ധാരണ എപ്പോഴേക്ക് നമുക്ക് എന്തായി? കോൺസെൻട്രേഷൻ ആയി കഴിഞ്ഞു, സെൽഫ് കൺട്രോൾ ആയി കഴിഞ്ഞു. അതാണ് ധാരണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ആയിട്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് അതിനെ ഒരു സ്ഥലത്ത് നമുക്ക് ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എന്തിലേക്ക് എത്താൻ സാധിക്കും? ഒരു ഏകാന്ത സ്ഥലത്തൊക്കെ പോയിട്ട് ഇരുന്നിട്ട് നമുക്ക് ധ്യാനത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. സെൽഫ് കൺട്രോൾ വന്നു കഴിഞ്ഞാൽ അതാണ് അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് ധ്യാനം. ധ്യാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകാന്ത സ്ഥലത്ത് പോയിരുന്ന് ധ്യാനത്തിന് നമുക്ക് എന്ത് വേണം? പരിശീലനം വേണം. നമ്മൾ പറഞ്ഞു, നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപം നമ്മൾ ഭഗവാൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ കുറെ വർഷങ്ങൾ ചിലപ്പോൾ നമുക്ക് എടുക്കേണ്ടി വരും. നമ്മൾ ധ്യാനത്തിൽ ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ദർശിക്കാനായിട്ട് ശ്രമിക്കും. അതാണ് ധ്യാനം. കുറെ സമയം നമുക്ക് വേണ്ടി വരും. ലാസ്റ്റ് വന്നിട്ട് സമാധി. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി എങ്ങനെയാണ്? അതീന്ദ്രിയ അവസ്ഥയിലായിരിക്കും. കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ചുറ്റും ആരെ കാണാൻ സാധിക്കാണ്? ഭഗവാനെ ദർശിക്കാൻ സാധിക്കാണ്. അതീന്ദ്രിയമായ അവസ്ഥയിലായിരിക്കും, ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അയാള് എല്ലാ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. എല്ലാവരും ആരെ ദർശിക്കാൻ അയാൾക്ക് സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഫസ്റ്റ് യമം. യമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള
കാര്യങ്ങള്. പിന്നെ ആസന, മെഡിറ്റേഷൻ സീറ്റ്, ആ ഇരിപ്പിന്റെ ഒരു പോസ്റ്ററിനാണ് ആസന. പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മളെ ബ്രെത്ത് കൺട്രോൾ ചെയ്യുക, ശ്വാസത്തെ നിയന്ത്രിക്കാനാണ് പ്രാണായാമം. പ്രത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുന്നതിന് എന്താ പറയാ, പ്രത്യാഹാരം. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് കൺട്രോൾ, നമ്മളെ കോൺസെൻട്രേഷൻ ഉണ്ടാവുക. പിന്നെ ധ്യാനത്തിലിരിക്കുക. സമാധിയിലെത്തുമ്പോഴേക്കും നമ്മളെ അവസ്ഥ എന്തായിട്ടുണ്ടാവും, നമ്മൾ അതീന്ദ്രിയമായ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കാണ്, ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആനന്ദത്തിലുള്ള ഒരു അവസ്ഥയിലാണ് സമാധി എന്ന് പറയുന്നത്. അതീന്ദ്രിയമായിട്ടൊരു സുഖം അയാൾക്ക് അനുഭവപ്പെടും. ആനന്ദഭരിതമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും ആ വ്യക്തി ഉണ്ടാകുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയുന്നത്. ഉത്തരേതാത്മനാത്മാനം നാത്മനാമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ഭക്തനായ ആത്മാവിന് തന്റെ മനസ്സെത്ര ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം, മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. ഭക്തനായ ആത്മാവിന്റെ മനസ്സാണ് ഉറ്റ ബന്ധുവും, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. എല്ലാതും രണ്ടും, ശത്രുവും ആത്മാവിന്റെ മനസ്സ് തന്നെയാണ്, മിത്രവും ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണെന്നാണ് പറയുന്നത്. മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്തും ശത്രുവും ആര് തന്നെ, മനസ്സ് തന്നെയാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സിന്റെ ഉറ്റ സുഹൃത്ത് ആരാണ്, മനസ്സ് തന്നെയായിരിക്കും ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാണെങ്കിലോ അവന്റെ പരമശത്രു ആര് തന്നെയാണ്, മനസ്സ് തന്നെയാണ്. അപ്പൊ അഷ്ടാംഗ യോഗയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണ്, ഈ മനസ്സിനെ നിയന്ത്രിക്കുക. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നമ്മളെ പരമശത്രുവിന്റെ ഒപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ജീവിക്കേണ്ടി വരും. നമ്മുടെ ജീവിതം മുഴുവനും എങ്ങനെ ചെയ്യേണ്ടി വരും, നമ്മളുടെ പരമശത്രുവായ മനസ്സിനൊപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും. അങ്ങനെ നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളൊക്കെ വെറുതെ ആയിട്ട് പോകും. നമുക്കൊന്നും ഒരു ലക്ഷ്യമില്ലാതെ അത് വ്യർത്ഥമായിട്ട് പോകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മളുടെ സുഹൃത്താവും. മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് നമ്മളെ ശത്രുവായിട്ട് മാറും. മനസ്സ് നമ്മുടെ ശത്രുവായിട്ട് കഴിഞ്ഞാൽ ആ ശത്രുവിന്റെ ഒപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ ജീവിതം മുഴുവനും ജീവിച്ചു പോരേണ്ടി വരും. അങ്ങനെ നമ്മളെ ജീവിതം തന്നെ എന്ത് മാറും, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളൊക്കെ വ്യർത്ഥമായിട്ട് തീരാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിനെ സുഹൃത്താക്കാനായിട്ട് ശ്രമിക്കണം. ചിദാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് നേടാൻ സാധിക്കും, ശാന്തി നേടാനായിട്ട് സാധിക്കും. മാത്രമല്ല പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി തണുപ്പ് ആയാലും ചൂടായാലും സുഖം വന്നാലും ദുഃഖം വന്നാലും മാനമായാലും അപമാനമായാലും അയാൾക്ക് അതെല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. മനസ്സിനെ കീഴടക്കുന്ന വ്യക്തിക്ക് ശാന്തി നേടാനും പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിക്ക്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും ഒക്കെ എന്താണ്, എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. ഒന്നിനും പ്രത്യേകം നമുക്ക് ഒരു ഫീലിങ്സും ഉണ്ടാവില്ല. എല്ലാതും സമഭാവനയോടെ ഒരേപോലെ തന്നെയാണ് ആ വ്യക്തി കാണുന്നത്. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ എന്തെന്ന് പറയാം, ആത്മസാക്ഷാത്കാരനിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞാനത്തിലൂടെയും സാക്ഷാത്കാരത്തിലൂടെയും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക്
സാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തി ആത്മസംയമിയായ അയാൾക്ക് എങ്ങനെയാണ്, അയാൾ അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികതയിലല്ല ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായ കാര്യങ്ങളിൽ അയാൾക്ക് യാതൊരു താല്പര്യം ഉണ്ടാവുന്നില്ല. അയാൾ സ്ഥിതി ചെയ്യുന്നത് എങ്ങനെയാണ്, ഭൗതികത്തിന് അപ്പുറത്താണ് ആ വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. കൊണ്ട് തന്നെ അയാളുടെ ദൃഷ്ടിയില് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയായിരിക്കും, ഒരുപോലെ തന്നെയായിരിക്കും. ആ വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞാൽ കല്ലും മണ്ണും സ്വർണവും ഈ എല്ലാത്തിനും ഒരേ വാല്യൂ ആണ് ആ വ്യക്തി കൊടുക്കുന്നത്. കാരണം ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണ്. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള അതിന് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്, ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. അപ്പൊ ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല, കൃഷ്ണാവബോധം ഉദിക്കില്ല. അപ്പൊ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ എത്ര അറിവുണ്ടെങ്കിലും നമുക്ക് അതുകൊണ്ട് എന്ത് കിട്ടണമെന്നില്ല, കൃഷ്ണാവബോധം ഉദിക്കണമെന്നില്ല. നമ്മളുടെ മെറ്റീരിയൽ വേൾഡിൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ, ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ മാത്സോ ഇംഗ്ലീഷോ, ഇതൊന്നും പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് കിട്ടുന്നില്ല, കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിന് നമ്മൾ എന്ത് വേണം, വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായി സഹവാസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ കൃഷ്ണാവബോധം ഉദിക്കണമെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തികളുമായിട്ട്, വിശുദ്ധ ഭക്തന്മാരുമായിട്ട് നമുക്ക് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ആ കൃഷ്ണാവബോധത്തിലേക്ക് കൃഷ്ണാവബോധം നമുക്ക് ഉദിക്കുന്നുണ്ടാവുള്ളൂ. അല്ലാതെ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് നമുക്ക് എന്തുണ്ടാവുന്നില്ല, കൃഷ്ണാവബോധം ഉദിക്കില്ല. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം അയാളെ പരിപൂർണതയിൽ എത്തിക്കും. അപ്പൊ ഈ കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി എങ്ങനെയായിരിക്കും, ശുദ്ധമായിട്ടുള്ള ഭക്തിപൂർവകമായിട്ടുള്ള സേവനം കൊണ്ട് സംതൃപ്തനായിരിക്കും ആ വ്യക്തി. ജ്ഞാനസാക്ഷാത്കാരം അയാളെ എവിടേക്ക് എത്തിക്കാണ്, പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. കാരണം ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും, തന്റെ മൂലസ്വരൂപമായ ഭഗവാനെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ ഭഗവാന് വേണ്ടിയിട്ട് അയാൾ കർമ്മം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ജ്ഞാനസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നു. അയാള് പരിപൂർണതയിൽ എത്താനും അയാൾക്ക് സാധിക്കും. ഭക്തിരസാമൃത സിന്ധുവിലെ 1-2-234 പറയുന്നുണ്ട്, അഥ ശ്രീകൃഷ്ണ നാമാദി ന ഭാവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യതഃ. അഥ ശ്രീകൃഷ്ണ നാമാദി ന ഭാവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഹി സേവോന്മുഖൈഹി ജിഹ്വാതൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. അപ്പം എന്താ ഇവിടെ പറയുന്നത്, ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമ്മുടെ ഭൗതികമായിട്ട് ഉള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഭൗതിക മാലിന്യം പൂണ്ട നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് എന്നിവയുടെ സ്വഭാവം നമുക്ക് ഗ്രഹിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകൾ ഇതൊക്കെ നമുക്ക് കേട്ട് നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അതിന് എന്ത് വേണം, ഭഗവാന്റെ സേവനം ചെയ്ത് നമുക്ക് എന്താണ്, നമ്മൾ പരിപൂരിതനാവുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പരിശുദ്ധി കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവത് സേവനത്തിലൂടെ പരിശുദ്ധി നേടിയാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയമായ ഭഗവാന്റെ ലീലകളെ കുറിച്ചും നാമം, രൂപം, ഗുണം ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, ഭക്തിരസാമൃത സിന്ധു ആണത്, ഭക്തിയുടെ അമൃതം നിറഞ്ഞൊരു സാഗരമാണത്. അതിൽ പറയുന്നുണ്ട്, ഭൗതികമായ മാലിന്യം പൂണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമത്തെ കുറിച്ചോ രൂപത്തെ കുറിച്ചോ ഗുണങ്ങളെ കുറിച്ചോ ലീലകളെ കുറിച്ചോ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കില്ല. അത് ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന.
അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഇത്ര നേരം ഭഗവാൻ എന്താ പറഞ്ഞത്? മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചാ പറഞ്ഞല്ലേ. നമ്മള് കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഭഗവാൻ എന്താ പറഞ്ഞ? അത് മാത്രം ചെയ്താൽ പോരാ, എന്തുകൂടി ചെയ്യണം എന്നാ പറഞ്ഞത്? ഭക്ഷണത്തിനും ഉറക്കത്തിലും കൂടി എന്ത് വേണം? നിയന്ത്രണം വേണമെന്ന് പറയാണ്. നമ്മള് കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്താവാൻ സാധിക്കില്ല? യോഗിയാവാൻ സാധിക്കില്ല എന്ന് പറയാണ്. അപ്പൊ ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്തൊക്കെയാണ്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് കഴിയും. അപ്പൊ എല്ലാവർക്കും ദുഃഖങ്ങൾ സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ എങ്ങനെയാ കഴിയുന്നത്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ 4 കാര്യങ്ങൾ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനത്തിലൂടെ അവർക്ക് സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ 4 കാര്യങ്ങളാണ് നമ്മൾ നിയന്ത്രിക്കാൻ പറഞ്ഞത്. ഒന്ന് ഭക്ഷണം, ഒന്ന് ഉറക്കം, ഒന്ന് വിഹാരം, പ്രവർത്തികൾ. ഈ 4 കാര്യങ്ങളും പാലിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ഇത് അമിതമായി കഴിഞ്ഞാലോ നമ്മൾ ആ യോഗ പരിശീലനത്തിന് വിഘ്നം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് പാലിച്ചു കഴിഞ്ഞാൽ, ഇതിൽ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ദുഃഖങ്ങളെ അകറ്റാനായിട്ട് സാധിക്കും. ഒരു കാര്യം, വിഹാരം അർത്ഥം എന്താ? വിഹാരം മീൻസ് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഇത് 4 കൂടുമ്പോ അതില് വിഹാരം, അതിന്റെ അർത്ഥം എന്താ? ആഹാരം, നിദ്ര, വിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക പ്രവർത്തനങ്ങള്, പ്രതിരോധമൊക്കെ വരുന്നത്, ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ. യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നവനായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും കാണുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുകയില്ല, അവൻ എനിക്കും നഷ്ടപ്പെടുകയില്ല. എന്താ പറയുന്നത്? ഭഗവാൻ പറയണേ, എവിടെയും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നവന്, എവിടെയും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. പിന്നെ മാത്രമല്ല അവന് ഭഗവാനെ നഷ്ടപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. സർവ്വചരാചരങ്ങളും എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഇന്നലെ കണ്ടൂലേ? ഭഗവാൻ എന്താ പറഞ്ഞ പണ്ഡിതന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ കൃഷ്ണാവബോധം സിദ്ധിച്ച ആ തലത്തിലുള്ള വ്യക്തികൾക്ക് എല്ലാവരും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാനും എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഭഗവാനും അവര് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് എല്ലാവരും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു, എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാനും സാധിക്കുന്നു. മാത്രമല്ല ഓരോന്ന് കാണുമ്പോഴും അവർ കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ വേറെ ഒന്നിനെ കുറിച്ചും അവർക്ക് ചിന്തിക്കുന്നില്ല. ഭഗവാൻ ഇല്ലാതെ നിലനിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതും അവർക്കറിയാം. കാരണം എല്ലാറ്റിന്റെ നാഥൻ ആരാണ്? ഭഗവാനാണെന്നുള്ളൊരു ബോധം അവരിൽ ഉണ്ടാകും. അങ്ങനെയുള്ള വ്യക്തികള് എന്താ പറഞ്ഞ അവർക്ക് എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെന്നും എല്ലാവരും ഭഗവാൻ അടങ്ങിയിട്ടുണ്ടെന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി എല്ലാവരും ആരെ ദർശിക്കാണ്? ഭഗവാനെ ദർശിക്കാണ്. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നെന്ന് അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെ എല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കും. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും ആ വ്യക്തിക്ക് ആരെ കുറിച്ച് ബോധം വരാണ്? കൃഷ്ണനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാകാണ് ചെയ്യുന്നത്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. എല്ലാറ്റിന്റെ നാഥൻ ആരാണ്? ഭഗവാനാണ്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ
മൗലികമായ സിദ്ധാന്തം. അപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനും സാധിക്കില്ല. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ എന്ന്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലികമായിട്ടുള്ള സിദ്ധാന്തം പറയുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്ന് പറയുന്നത് അല്ലെ. ഭക്തന്റെ എങ്ങനെയാണ് പറയുന്നത്? പ്രേമാഞ്ജനം കൊണ്ട്, പ്രേമത്തിന്റെ അഞ്ജനം കൊണ്ട് കണ്ണുകൾ എഴുതിയിട്ടുള്ള എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആരിയ്ക്കുന്നത്? ശാശ്വതമായ ഭഗവാന്റെ രൂപത്തിൽ. ഏത് രൂപമാണ് ഭഗവാന്റെ ശാശ്വത രൂപം? ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നത്. ഭക്തന്റെ ഹൃദയത്തില് തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നു. ശ്യാമസുന്ദര രൂപം ഏതാണ് ഭഗവാന്റെ? അറിയാവോ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം? ശ്രീകൃഷ്ണഭാവം. ശ്രീകൃഷ്ണ രൂപം, ശ്രീകൃഷ്ണ ഭാവത്തിൽ. അതായത് ഓടക്കുഴൽ വിളിച്ചിട്ടുള്ള 2 കൈകളുള്ള ഭഗവാന്റെ രൂപത്തില് ഭഗവാൻ ഭക്തരുടെ ഹൃദയത്തിൽ വാഴുന്നു എന്ന് പറയണം. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോ? മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ. എന്നിട്ട് പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ച പോലെ ഉറക്കവും ഭക്ഷണവും കൂടിയിട്ട് കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു, നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണ് ഭഗവാൻ ആദ്യം പറഞ്ഞത്. അപ്പൊ അർജുനൻ പറയാണ്, ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അത് എന്താ പറഞ്ഞത് ഇവിടെ? മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അർജുനൻ പറയാണ് ഭഗവാനോട്, കൃഷ്ണ മനസ്സെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പ്രയാസമുള്ളതാണ്. കാറ്റിനെ പിടിച്ചു നിർത്താൻ പിന്നെ സാധിക്കും, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നു. മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറ്റിനെ പിടിച്ചു നിർത്താൻ അതിനേക്കാൾ എളുപ്പമാണ്. പക്ഷെ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, അത് വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരാ പറയണത്? അർജുനനാണ് പറയുന്നത്. അർജുനൻ ആരാണ്? വില്ലാളി വീരനാണ് അല്ലെ. അർജുനൻ ഗുരുവിന്റെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയ സമയത്തൊക്കെ അർജുനനാണ് ഏറ്റവും കൂടുതൽ ദൃഢവിശ്വാസത്തോടെ ശ്രദ്ധയോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ എന്ത് പറയണത്? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് പ്രയാസമാണെന്ന് പറയുന്നത്. അപ്പൊ അത് കേട്ടപ്പോ ഭഗവാൻ എന്താ കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നീ പറയുന്നതൊക്കെ ശരിയാണ്. മനസ്സിനെ അടക്കാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, കുറച്ച് ദുഷ്കരം പിടിച്ചൊരു കാര്യമാണ്. പക്ഷെ എന്നാലും എന്താ പറഞ്ഞ, യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ അർജുനൻ പറഞ്ഞത് സമ്മതിച്ചു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, പക്ഷെ അത് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ യുക്തമായ പരിശീലനം കൊണ്ട്, പരിശീലനത്തിലൂടെ, നിസ്സംഗത കൊണ്ട് നിനക്കത് സാധിക്കും. പറയാണ്, അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ എന്നാ പറയണത്. അപ്പൊ അത് മനസ്സിനെ കീഴടക്കുക, മനസ്സിനെ എന്താ പറയാ, അടക്കാന്ന് പറഞ്ഞ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാര്യമാണ്, ദുഷ്കരമായ കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും എന്താണ്, യുക്തമായ പരിശീലനം കൊണ്ട് അത് സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനൻ അടുത്തത് എന്താ ചോദിക്കുന്നത് ഇരുന്നിട്ട്? അപ്പൊ മനസ്സിനെ കീഴടക്കണതിനെ പറ്റി പറഞ്ഞു കൊടുത്തു. ഇനി ഇതൊക്കെ ചെയ്തിട്ട്
നമ്മളത് വല്ലതും വിട്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പ്രോബ്ലം ഉണ്ടാവുമെന്നാണെങ്കിൽ അടുത്തത് അർജുനന്റെ സംശയം. കാരണം ഇപ്പൊ മനസ്സിനൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മള് ഈ കൃഷ്ണാപുരത്തിലൊക്കെ വന്ന് അതൊക്കെ പരിശീലിച്ചു കൊണ്ടിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട്, നമ്മളെ സാഹചര്യം കൊണ്ട് നമ്മൾ ഇതൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതാണെങ്കിൽ അടുത്ത സംശയം ആരുടെ? അർജുനന്റെ. അപ്പൊ അതിന് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? അതിന് ഭഗവാൻ ഉത്തരം കൊടുക്കണം. ആ ചോദ്യം ഇതിൽ പറഞ്ഞിട്ടില്ല. ഭഗവാൻ പറയാണ്, പ്രാപ്യ പുണ്യകൃതാം ലോകാൻ അശ്രിത ശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അങ്ങനെയുള്ളവർ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ അർജുനന്റെ അടുത്ത പ്രോബ്ലം അതായിരുന്നു അല്ലെ. ഇതൊക്കെ ചെയ്തു, നമ്മൾ മനസ്സിനൊക്കെ കൺട്രോൾ ചെയ്തു, പിന്നെന്താണ്, ഭക്ഷണം നിയന്ത്രിച്ച്, ഉറക്കം നിയന്ത്രിച്ച്, നമ്മൾ ഇതൊക്കെ പരിശീലിച്ച് കുറെ നാൾ കഴിഞ്ഞപ്പോ നമ്മൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ടോ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ട്, സമ്മർദ്ദം കൊണ്ടോ നമ്മളിത് വിട്ടുപോയി, നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ എന്താ നമുക്ക് സംഭവിക്കുക? അതിൽ പരാജയം വരും നമുക്ക് അല്ലെ. ആ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അവര് എവിടെ ആകുന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ ഭൗതികതയിൽ നിന്ന് മാറുകയും ചെയ്തു, പക്ഷെ ആത്മീയത്തിലേക്ക് കടന്നിട്ടില്ല. അത്തരവസ്ഥയിലായിരിക്കും അവർ നിൽക്കുന്നുണ്ടാവുണ്ടെങ്കിൽ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ എന്നാണ് ആർക്ക് അറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. അപ്പൊ അർജുനനോട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാല് അവര് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം അവരെന്ത് ചെയ്യും? അവര് പുണ്യം ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരുടെ ലോകത്തിലേക്ക് പോകും. ഉപരിലോകങ്ങളില് പുണ്യം ചെയ്തവരുടെ ലോകത്തിലേക്ക് പോയി അവിടെ എന്ത് ചെയ്യും? ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെ ആനന്ദം അനുഭവിച്ചതിന് ശേഷം ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ച് തീരുമ്പോ അവരെന്ത് ചെയ്യും? ഈ ഭൗതിക ലോകത്ത് വന്ന് വീണ്ടും ജന്മം എടുക്കും. അപ്പൊ എങ്ങനെയാണ്? വാണതിന് ശേഷം അവര് ഈ നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അങ്ങനെ അവിടത്തെ ആ പുണ്യങ്ങളൊക്കെ അനുഭവിച്ച് അവിടെ ആനന്ദമൊക്കെ അനുഭവിച്ചതിന് ശേഷം അവർ ഈ ഭൗതിക ലോകത്തിൽ വന്ന് വീണ്ടും പിറവിയെടുക്കും. അപ്പൊ അവർ എങ്ങനെയുള്ള കുടുംബത്തിലാണ് ജന്മം എടുക്കുന്നത്? നീതിനിഷ്ഠയുള്ള കുടുംബങ്ങളില്, പുണ്യാത്മാക്കളുടെയോ അല്ലെങ്കിൽ ധനികരുടെ കുടുംബങ്ങളിലൊക്കെയാണ് അവർ വന്ന് പിറക്കുന്നത്. അപ്പൊ ധർമ്മബോധമുള്ളത് ശ്രേഷ്ഠരായിട്ടുള്ള കുടുംബങ്ങളിൽ ഐശ്വര്യത്തോടെ ജീവിക്കാനായിട്ട് അവർക്ക് അവസരം ഉണ്ടാകും. അവിടെ അവർക്ക് കൃഷ്ണാബോധം പരിശീലിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അവര് വീണ്ടും അവരെ സംബന്ധിച്ച് അവര് ആ നിർത്തിവെച്ച കൃഷ്ണാബോധം അവിടെ നിന്ന് അവര് തുടങ്ങാനായിട്ട് അവർക്ക് സാധിക്കും. അതായത് നമ്മളിപ്പോ പറയുകയാണെങ്കിൽ, നമുക്കിപ്പോ ഒരു ഡോക്ടർ, നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഡോക്ടർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ MBBS ഡിഗ്രി കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത് കഴിഞ്ഞു അതോടുകൂടി. പക്ഷെ കൃഷ്ണാബോധം പരിശീലിക്കുന്നവർക്ക് അങ്ങനെയല്ല. നമ്മളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും നമ്മൾ എവിടെയാണ് നിർത്തിയത് അവിടെ നിന്നായിരിക്കും നമ്മുടെ അടുത്ത ജന്മത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ക്യാരി ഫോർവേഡ് ചെയ്തു പോകാണ്. അപ്പൊ ഈ ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ, ഈ കാര്യങ്ങൾ മാത്രം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും കാരണവശം കൊണ്ട് നമുക്കിത് മുഴുവിക്കാനായിട്ട്, നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കും? നമ്മൾ അവിടെ വെച്ച് നിർത്തും. അങ്ങനെ നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നത്? ആദ്യം നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഉപരിലോകങ്ങളിൽ പോയി ആ ആനന്ദം അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കും. പക്ഷെ ആ ജന്മം എടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണ്? നീതിനിഷ്ഠയുള്ള ധർമ്മബോധമുള്ള കുടുംബങ്ങളിലെ പുണ്യാത്മാക്കളുടെ അല്ലെങ്കിൽ ധനികരുടെയോ കുടുംബങ്ങളിലാണ് വീണ്ടും ജന്മം എടുക്കാനായിട്ട് അവസരം കിട്ടുന്നതും അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വീണ്ടും കൃഷ്ണാവബോധത്തിലേക്ക് പ്രവർത്തിച്ച് സ്വയം ഉയരാനുള്ള അവസരം നമുക്ക് കിട്ടും. ഇനി യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാ ഭഗവാൻ പറയുന്നത്? യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനഃ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നെ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള, ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആരാണ്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, പിന്നെ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാനെ തന്നെ ധ്യാനിച്ച് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം.
എന്നോട് ദൃഢതമമായ യോഗത്തില് ബന്ധപ്പെട്ടിരിക്കുന്നവനും അയാളാണ്. അതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗി, എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം എന്നാണ് പറയുന്നത്. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്ത് ചെയ്യാ? ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, ഭഗവാനിൽ തന്നെ നിലകൊണ്ടിരിക്കുക, ഭഗവാനെ തന്നെ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കുക, പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല ഭഗവാനോട് ദൃഢതമമായി ബന്ധപ്പെട്ടിരിക്കുന്നവനും ആരാണ്? ഈ യോഗിയാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തില് പറയുന്നത്. ഇനി ഭക്തിയോഗത്തെ കുറിച്ച് പറയാണ്. നമ്മള് 4 യുഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് 4 യുഗങ്ങള്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതില് സത്യയുഗത്തില് നമ്മൾ പറഞ്ഞു മനുഷ്യരുടെ ആയുസ് എത്രയായിരുന്നു? അവിടെ സത്യയുഗത്തില് ആയുസ് എങ്ങനെയായിരുന്നു? 1 ലക്ഷം വർഷമായിരുന്നു അവരുടെ ആയുസ്. അവിടെ എന്തിനായിരുന്നു അവിടെ ചെയ്തിരുന്ന യജ്ഞം? ഏതായിരുന്നു? ധ്യാനത്തിനായിരുന്നു അവിടെ, അല്ലെ? ധ്യാനത്തിലൂടെയാണ് എന്ത് ചെയ്തിരുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത് ധ്യാനത്തിലൂടെയായിരുന്നു എന്ന് പറഞ്ഞു. ത്രേതായുഗത്തിലോ എത്രയാണ് ആയുസ് പറഞ്ഞത്? 10,000 വർഷം. അവിടെ ചെയ്തിരുന്നത് എന്തായിരുന്നു? യജ്ഞമായിരുന്നു അവിടെ ചെയ്തിരുന്നത്, അല്ലെ? ദ്വാപരയുഗത്തില് എന്തായിരുന്നു? വിഗ്രഹാരാധനയായിരുന്നു നമ്മൾ അവിടെ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോ, കലിയുഗത്തില് നമ്മൾ എന്താ പറഞ്ഞത്? കലിയുഗത്തിലെ സങ്കീർത്തനത്തിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുണ്ടായിരുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ, പരിശുദ്ധി കിട്ടാനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഹരിനാമ സങ്കീർത്തനത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. കാരണം നമ്മൾ പറഞ്ഞിരുന്നു, കാരണം വിഗ്രഹാരാധന ചെയ്യാനോ യജ്ഞങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന എന്താണ് ദ്രവ്യങ്ങൾ ഒന്നും തന്നെ പരിശുദ്ധമായിരിക്കണമെന്നില്ല. ചെയ്യുന്ന വ്യക്തിക്ക് പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല. ചെല്ലുന്ന നാമത്തിൽ പരിശുദ്ധമായിട്ട് നമ്മൾ ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് സത്യസന്ധമായിട്ട് ശരിയായ രീതിയിൽ നമുക്കത് പറയുന്ന പോലെ ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കലിയുഗത്തില് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ നാമ സങ്കീർത്തനം ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് നമുക്ക് പറഞ്ഞു. അത് നമുക്ക് തരാനായിട്ട് ഭഗവാൻ സ്വയം ഭക്തരൂപത്തിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത്. 500 വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ സ്വയം ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചു. അതാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്നത്. ആ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ സ്വയം അവതരിക്കുന്നതാണ്. ഭഗവാന്റെ രഹസ്യമായിട്ടുള്ള ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഒരു ഭക്തന്റെ മനസ്സ് എങ്ങനെയാണ്, ഒരു ഭക്തൻ എങ്ങനെയാണെന്ന് അറിയാനായിട്ടാണ്, ഭഗവാനെ എങ്ങനെയാണ് ഒരു ഭക്തൻ കാണുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആര് വരുന്നത്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ സ്വയമാണ് നമുക്ക് എന്ത് തന്നത്? ഹരിനാമ മന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം. വിളിച്ചോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോ ഹരിനാമ സങ്കീർത്തനം, അതായത് നമ്മള് കലിയുഗത്തിൽ എല്ലാവരും നാമം ജപിക്കാൻ വേണ്ടി ഭഗവാൻ സ്വയം വന്നിട്ടാണ് നമ്മളെടുത്ത് എന്ത് പറഞ്ഞത്? ഹരിയുടെ നാമം ജപിക്കാനായിട്ട്. ഹരിയുടെ നാമം ജപിക്കല്ലാതെ വേറൊരു വഴിയില്ല എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ സ്വയം, ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല കലിയുഗത്തില്. അതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭഗവാൻ സ്വയം വന്നിട്ടാണ് പറയുന്നത്. ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കല്ലാതെ വേറൊരു വഴിയില്ല എന്നാ പറയുന്നത്. ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കാന്നല്ലാതെ നമുക്ക് വേറൊരു മാർഗവും ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഒരു ഉദാഹരണം നമുക്ക് എങ്ങനെ പറയാം? നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, ഭക്തിയോഗത്തിലൂടെ നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളൊരു ലിഫ്റ്റിൽ പോണതും സ്റ്റെപ്പിൽ പോണതും തമ്മിലുള്ള വ്യത്യാസമാണ് മറ്റുള്ള യോഗകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഭക്തിയോഗമാണ് അതെല്ലാം. മറ്റുള്ളതൊക്കെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മള് ഭഗവാനെ വേഗം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് നമ്മളൊരു സ്റ്റെപ്പ് കയറി പോകുകയാണെങ്കിൽ എന്താണ്, നമ്മൾ കുറെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുറച്ച് ക്ഷീണിച്ചിട്ട് നമ്മൾ അവിടെ എത്തുള്ളൂ, അല്ലെ? ബുദ്ധിമുട്ട് ആവശ്യമുണ്ട്, നമുക്ക് പരിശ്രമം വേണം. പക്ഷെ ലിഫ്റ്റിലൂടെ ആണെങ്കിൽ നമ്മൾ കയറി ബട്ടൺ ഇട്ടാൽ നമ്മൾ നേരെ മുകളിലേക്ക് എത്തി. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധത്തിലൂടെ, ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ നമുക്ക് എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും.
ഈ ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെല്ലാം നമ്മൾ എന്ത് പറയുന്നുണ്ട്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ചൈതന്യ മഹാപ്രഭു നമ്മളിപ്പോ പറഞ്ഞു, ഭഗവാന്റെ രഹസ്യം അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവാണ് 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചത്. അതായത് ഭഗവാൻ സ്വയം വന്നിട്ടാണ് നമുക്ക് നാമം ജപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു തന്നത്. മാത്രമല്ല കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. കാരണം കലിയുഗത്തിന്റെ ആരംഭത്തില്, കലിയുഗ കാലഘട്ടത്തിൽ ആളുകൾ എന്ത് വേണം? ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങള് ചൊല്ലേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ പറഞ്ഞു കലിയുഗത്തില് എന്താണ് 500 വർഷമാണോ 5000 വർഷമാണോ? 500 മാതാജി. ഓക്കെ ഓക്കെ. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ എന്താണ്? ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമായിട്ടുള്ള വിശുദ്ധ നാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങള് ചൊല്ലണം എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ വേദ സാഹിത്യങ്ങളുടെയും തിരിഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ ഗംഭീരമായ വേറൊരു രീതി കണ്ടെത്താനായിട്ട് കഴിയില്ല. അപ്പൊ ഏതൊരു വേദ സാഹിത്യത്തിൽ എടുത്താലും ഹരേ കൃഷ്ണ ന്നതിനേക്കാൾ ഈ കാലഘട്ടത്തില് അതിനേക്കാളും നല്ലൊരു രീതിയിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. കലിസന്തോപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളതാണ് ഇതില് പ്രധാനപ്പെട്ട കാര്യം. കാരണം കലിയുഗത്തിൽ എന്താണ്? കലി പ്രബലമായതാണ്. കലിയുഗത്തില് അവര് മനുഷ്യര് അല്പായുസാണെന്ന് മാത്രമല്ല, അവരെങ്ങനെയുള്ളവരാണ്? മഴക്കാളികളാണ്, മടിയന്മാരാണ്, പിന്നെ അതുപോലെ തന്നെ തെറ്റായ വഴിയിൽ നയിക്കപ്പെടുന്നവരാണ്. ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ജപിക്കല്ലാതെ നമുക്ക് വേറെ യാതൊരു വഴിയും ഇല്ല. എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് നല്ല ഒരു ഗുണം ഇപ്പോഴും ഉണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. അപ്പോ കലിയുഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുകൾ നിറഞ്ഞതാണെങ്കിലും അവിടെ നല്ലൊരു കാര്യം എന്തുണ്ട്? അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് എന്തെങ്കിലും ഭൗതികതയിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും, അതീന്ദ്രിയത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ കലിയുഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കുറെ തെറ്റുകൾ നിറഞ്ഞിട്ടുള്ളതാണ്. മനുഷ്യരൊക്കെ അല്പായുസുകളും തെറ്റ് ചെയ്യുന്നവരും വഴക്കാളികളൊക്കെയാണ്. എങ്കിൽ കൂടി അവിടെ ഒരു നല്ലൊരു ഗുണം എപ്പോഴും ഉണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്നതിലൂടെ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ ഈ ഭൗതികതയിൽ നിന്ന്, ഭൗതികമായിട്ടുള്ള ഈ അടിമത്തത്തിൽ നിന്ന് മുക്തനാകാനും അതീന്ദ്രിയമായ രാജ്യത്തിലേക്ക് ഉയരാനും സാധിക്കും. ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ 10ാമത്തെ അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി. യജ്ഞങ്ങളിലെ ഭഗവാൻ ആരാണ്? തിരുനാമ ജപമാണെന്ന് ഭഗവാൻ സ്വയം ഇവിടെ പറയുന്നുണ്ട്. പിന്നെന്താണ്? എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു 8 ശ്ലോകങ്ങളുള്ള ആ ശിക്ഷാഷ്ടകമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ ശിക്ഷാഷ്ടകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് ഭഗവാന്റെ എന്താ പറഞ്ഞ, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തില് ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. ഭഗവാന്റെ നാമം കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ പല പേരുകളും ഭഗവാനുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും എന്താണ്? ആ പേരുകളിൽ നിക്ഷേപിച്ചു. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസം ഇല്ല എന്നുള്ളത് ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം ഏതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഇത് 5 പേരെ പ്രണമിക്കുന്ന മന്ത്രമാണിത്. കാരണം അതിലാരാണ്? ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ സ്വയമാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിരിക്കുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണനാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമനാണ്. അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് ശിവനും വിഷ്ണുവും കൂടിയിട്ടുള്ള രൂപമാണ്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം തുടങ്ങുന്നത്. അപ്പൊ ഈ 5 പേരെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് അവരെ പ്രണമിച്ചിട്ടാണ് നമ്മൾ ആദ്യം ഇവരെ മന്ത്രം ചൊല്ലിയതിനു ശേഷമാണ് നമ്മൾ ഏത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇനി മന്ത്രം ചൊല്ലുന്നതിനായിട്ട് എങ്ങനെയാ ചെയ്യേണ്ടത്? മന്ത്രം ശ്രവിക്കുക, മന്ത്രം കേൾക്കാൻ, ഉച്ചത്തിൽ കേൾക്കേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മന്ത്രം കേട്ടിട്ടായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. നമ്മൾ പതുക്കെ മനസ്സിൽ ചൊല്ലല്ല വേണ്ടത്, നമ്മൾ ചൊല്ലുന്നത് നമ്മൾ കേൾക്കണം. അപ്പുറത്തൊരാൾ കേൾക്കണ്ട, പക്ഷെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കണം. അത്ര സൗണ്ടിൽ നമ്മൾ അത് ചൊല്ലണം. ഓരോ പേരും വ്യക്തമായിട്ട് ചൊല്ലണം. അതായത് ഹരേ കൃഷ്ണ രാമ ഇതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കണം. പിന്നെ എങ്ങനെ മഹാമന്ത്രം ചൊല്ലുന്നത്? ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. ആദരവോടെ ചൊല്ലണം, ഭക്തിയോടെ ചൊല്ലണം. ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം മന്ത്രം ജപിക്കേണ്ടത്. ഏത് സ്ഥലത്തും എവിടെ ഇരുന്നു കൊണ്ടോ നടന്നുകൊണ്ടോ ഏതെങ്കിലും ഒരു ദിശയെ അഭിമുഖീകരിച്ചു കൊണ്ടോ നമുക്ക് ജപം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് ജപിക്കാം, നടന്ന് ജപിക്കാം, ഏത് ദിശയെ അഭിമുഖീകരിച്ചു കൊണ്ടും ഇരുന്ന് നാമം ജപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ചൊല്ലാനായിട്ടാണ് ശുപാർശ ചെയ്യുന്നത്. എപ്പോ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം, പക്ഷെ എന്താണ് എങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ കുളിക്കുന്നതിന് മുമ്പോ കുളി കഴിഞ്ഞതിന് ശേഷമോ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് നാമജപത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ബാക്കി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല. പക്ഷെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നതാണ് നാമം ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് വരുന്നത്. പിന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പൊ എണ്ണം വെച്ചിട്ട് വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. കാരണം നമുക്ക് ഭഗവാന്റെ നാമം ചൊല്ലുമ്പോൾ എത്ര എണ്ണം ചൊല്ലുന്നത് നമുക്ക് അറിഞ്ഞിരിക്കണം. 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത് നല്ലത്. അപ്പൊ നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് 108 മുത്തുകളുള്ള ഒരു മാലയാണ് നമ്മൾ മഹാമന്ത്രം ജപിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതില് എണ്ണം വെച്ചിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും നമ്മൾ ജപിക്കേണ്ടതാണ്. അപ്പൊ ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമമാണത്. അത് 108 പ്രാവശ്യമെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. എന്താണ് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ദിവസവും കുറഞ്ഞത് എന്താണ്? 108 തവണയെങ്കിലും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്? എന്തൊക്കെയാണെന്ന് പറയുന്നത്? എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്? മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. മഹാമന്ത്രം ചൊല്ലുമ്പോൾ അതിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് ചൊല്ലാൻ പാടില്ല. ചൊല്ലുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്തരുത്. ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ചൊല്ലിയാൽ മാത്രമേ അത് മുഴുവനാകുള്ളൂ. പിന്നെ ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലാൻ പാടില്ല. ജപമാലയിലെ കൃഷ്ണമുത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത്? മന്ത്രം ജപിക്കാനായിട്ട് പാടില്ല. ഒരു മുത്ത് ഗുരുമുത്ത് എന്ന് പറയും. നമ്മള് 108 മുത്ത് കൂടാതെ ഒരു മുത്ത് എക്സ്ട്രാ ഉണ്ടാവും. ഇത്തിരി വലിയ മുത്തായിരിക്കും, അതിലെ സെന്ററിൽ നിൽക്കുന്ന മുത്തായിരിക്കും. അതുമല്ല നമ്മൾ നാമം ചൊല്ലാനായിട്ട് പാടില്ല. പുസ്തകം വായിച്ചുകൊണ്ടോ പിന്നെന്താണ് പത്രം വായിച്ചുകൊണ്ടോ ടിവിയോ മൊബൈലോ ഒക്കെ നോക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മന്ത്രം ജപിക്കാനായിട്ട് പാടുള്ളതല്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്താണത്? മനസമാധാനം തരാനായിട്ട് എന്തിന് സാധിക്കും? നാമജപം കൊണ്ട് സാധിക്കും. പിന്നെ യഥാർത്ഥ സന്തോഷം കിട്ടാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? നാമജപം കൊണ്ട് സാധിക്കും. മനസമാധാനം സന്തോഷമൊക്കെ നമുക്ക്, പിന്നെ ജ്ഞാനോദയം കിട്ടും. നമുക്ക് ജ്ഞാനോദയത്തിന് ജ്ഞാനം ഉദിക്കാനും നമുക്ക് നാമജപം കൊണ്ട് സാധിക്കും. മനസമാധാനം സന്തോഷം ജ്ഞാനോദയവും നമുക്ക് എന്തുകൊണ്ട് സാധിക്കാണ്? നാമജപം കൊണ്ട് സാധിക്കും. പിന്നെ എവിടെ ഇരുന്നും പുറത്തോ എവിടെ ഇരുന്ന് നമുക്ക് നാമം ജപിക്കാം. കൂട്ടമായിട്ടും ഇരുന്ന് ജപിക്കാം, ഒറ്റയ്ക്ക് ഇരുന്ന് ജപിക്കാം. അതൊന്നും ഒരു വിരോധമില്ല. ഇത് പറഞ്ഞു തന്നെയാണ് ഇതൊക്കെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंद हरि हरि बोल. हरे कृष्ण ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അഷ്ടാംഗ യോഗയുടെ 8 പടികൾ ഏതൊക്കെയാണ്? യമനിയമങ്ങൾ, ആസനം, പ്രാണായാമം, ആസനം, ധാരണം, ധ്യാനം, സമാധി. ധ്യാനം, സമാധാനം. യമ, നിയമം, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. മാതാജി ഒരു ക്വസ്റ്റ്യൻ വേഗം ചോദിച്ചോളൂ. മാതാജി കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഇസ്കോൺ ചെയ്യുമ്പോ യമനിയമങ്ങൾ പാലിച്ചിട്ടാണോ എല്ലാം ചെയ്യുന്നത്?
ഇസ്കോണില് യമനിയമങ്ങളെല്ലാം പാലിച്ചിട്ടാണോ ഉള്ളത്? സത്യമഹിംസ യമനിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് ഇസ്കോണില് യമനിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ ദീക്ഷാ പ്രോസസ്സിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അതായത് 4 യമനിയമങ്ങൾ പാലിക്കുക, ചായ, കാപ്പി, ഉള്ളി, വെളുത്തുള്ളി ഒഴിവാക്കി 16 റൗണ്ട് ഡെയിലി 108 മുത്തിന്റെ ഒരു മാല, അതേപോലെ 16 റൗണ്ട് ഡെയിലി നമ്മൾ ജപിച്ചെങ്കിൽ മാത്രമേ, അത് ഏകദേശം 1-2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഈ പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ എണ്ണം വെക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാലയിലാവൂലേ, ജപമാലയിലാവൂലേ? അത് തുടക്കത്തിലേ ഉണ്ടാവുള്ളൂ. അതൊക്കെ പിന്നെ അതൊക്കെ മാറും. തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെയാ, ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല നമുക്ക്, അങ്ങനെയൊക്കെ തന്നെ ജപിക്കുള്ളൂ എല്ലാവരും. പിന്നെ നമ്മളത് കുറെ ചെയ്ത് വരുമ്പോ, ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യം പ്രാക്ടീസ് ചെയ്ത് വരുമ്പോ നമുക്കത് യൂസ്ഡ് ആവില്ലേ, നമുക്കത് ചെയ്യാൻ സാധിക്കുന്ന പോലെ മാറും, നമ്മുടെ ശ്രദ്ധ മാറും. അതുപോലെ ദാപരയത്തിൽ നമ്മൾ വിഗ്രഹം വെച്ച് ആരാധിച്ചിട്ടാണ് ആരാധന നടത്തുന്നത്. കലിയുഗത്തിൽ പുറം നാമസങ്കീർത്തനം. പക്ഷെ നമ്മള് ഇവിടെയും നമ്മള് രൂപം വെച്ചിട്ടില്ല ആരാധിക്കണേ. അത് നമ്മളുടെ തെറ്റിദ്ധാരണയല്ലേ പ്രഭു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ എന്താണ്, നമ്മൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങള്, ഇപ്പൊ പുഷ്പമായിക്കോട്ടെ, നമ്മൾ പറയുന്ന ഇപ്പൊ വിഗ്രഹം ആരാധിക്കണമെങ്കിൽ നമുക്ക് മന്ത്രം ഉണ്ട് അല്ലെ, മന്ത്രം കൊണ്ടല്ല നമ്മൾ ചെയ്യുണ്ടാവുക. ആ മന്ത്രം ജപിക്കുന്ന ആൾക്ക് പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്ന പൂക്കൾക്ക് പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ് അതിനൊന്നും പരിശുദ്ധി ഉണ്ടാവണമെന്നില്ല നമ്മൾ ഈ കലിയുഗത്തില്. പക്ഷെ നമ്മളത് ചെയ്തത് നമ്മളത് ചെയ്തു പോകുന്നു. അതിനേക്കാളും നല്ലതാണ് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്. അത് കറക്റ്റാണ്. പിന്നെ ഈ രൂപം നമുക്ക് വിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പരബ്രഹ്മത്തിലേക്ക് ഉള്ളൂ. നമ്മുടെ മനസ്സിൽ നിന്ന് ആ രൂപം വിട്ടുമാറിയില്ലെങ്കിൽ, രൂപം വിടാൻ പറ്റുന്നില്ല രൂപം വെച്ച് ആരാധിക്കുന്ന ഒരാൾക്ക്. മാതാജി കേൾക്കാൻ പറ്റും? നമ്മൾ പറയുന്നില്ലല്ലോ, നമ്മൾ ഇത് ചെയ്യാനേ പറയുന്നുള്ളൂ, അത് വിടാൻ നമ്മൾ പറയുന്നില്ല. അത് പോകെ നമുക്ക് ഇത് ശരിക്കും മനസ്സിലായി വരുമ്പോ ഓട്ടോമാറ്റിക്കലി സംഭവിക്കും അതൊക്കെ. നമ്മൾ ആരെയും ഫോഴ്സ്ഫുള്ളി നമ്മൾ ചെയ്യാൻ പറ്റില്ല അതൊന്നും. പക്ഷെ നമുക്ക് എന്ത് വേണം, നമുക്ക് സ്വയം ബോധ്യമാവണം ഇതാണ് ബെറ്റർ എന്ന്. അതുവരെ നമ്മൾ അത് രണ്ടും കൊണ്ടുപോകാം. അത് കഴിഞ്ഞ രൂപം വിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അതിൽ കുടുങ്ങിക്കിടക്കൂലേ പ്രഭു? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് വരില്ല പ്രഭു. എന്നുവെച്ചാൽ നമ്മൾ അത്രയും നമ്മൾ അത് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മാറ്റം വരും. നമ്മളെ ഇപ്പൊ എന്നെ കുറിച്ചോ പ്രഭുവിനെ കുറിച്ചല്ല പറയണത്, ആ ലെവലിൽ ഉള്ള വ്യക്തികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മളല്ല, നമ്മളൊന്നും അതിന്റെ അടുത്ത് പോലും എത്താത്ത വ്യക്തികളാ. ആ ഒരു ലെവലിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് നമ്മളെ കാണുമ്പോ തന്നെ എന്താ പറയാ, നമ്മള് സെൻസർ പോലെ അവർക്ക് എല്ലാതും മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ആ ഒരു ലെവലിലുള്ള വ്യക്തികളാ. അപ്പൊ നമ്മളൊന്നും അതല്ല. മാതാജി, ആ ഒരു ലെവലിലെത്തണമെങ്കിൽ 8 നിയമങ്ങൾ ആദ്യം പാലിക്കണ്ടേ ഈ പറഞ്ഞ? നമ്മള് ആ 8 നിയമങ്ങൾ പാലിച്ചാൽ മാത്രം പോരാ. അവരൊക്കെ വേറൊരു ലെവലിലുള്ളവരാണ്. നമുക്കൊന്നും സാധിക്കുന്ന കാര്യങ്ങളല്ല അത്. അതിനൊക്കെ ചിലപ്പോ എത്രയോ ജന്മങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരാം. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഒരു ജന്മം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ 1 വർഷം 2 വർഷം ഭഗവാന്റെ നാമം ജപിച്ചതുകൊണ്ടോ ഇതൊന്നും ചെയ്തതുകൊണ്ടോ നമുക്കൊന്നും കിട്ടാൻ സാധിക്കില്ല. നമ്മളൊക്കെ അത്രയും ജന്മങ്ങൾ ഇനിയും ചെയ്താൽ മാത്രമേ, അത് പറയുന്നുണ്ട് പോകെ അത്രയും ജന്മങ്ങൾ നമ്മൾ എടുത്താലേ നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളിപ്പോ ഒരു ദിവസം 2 ദിവസം 16 മാല ജപിച്ചു, അല്ലെങ്കിൽ 1 വർഷം നമ്മൾ ഇത് ചെയ്തു, രാവിലെ 3:30 കഴിഞ്ഞിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിച്ചുകൊണ്ടൊന്നും നമുക്കൊന്നും മാറ്റം വരാൻ പോണില്ല. നമ്മളിപ്പോ ജപിക്കുമ്പോഴും നമുക്ക് 100 ചിന്തകൾ വരും. കാരണം നമുക്കതൊന്നും കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മളെ മനസ്സിൽ അപ്പോഴും വരും പല കാര്യങ്ങളും ചിന്ത. കാരണം നമ്മളൊക്കെ ഗൃഹസ്ഥരാണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നവരാണ്. പക്ഷെ ബേസിക്കലി നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ടാവും, നമ്മളെ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കത് സാധിക്കുന്നുണ്ടാവില്ല എല്ലാതും. അത് സാധിച്ച വ്യക്തികൾ വേറെ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നവരാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാ. നമ്മൾ ഒരിക്കലും അത് ആയവരല്ല, നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അത് നമുക്ക് കുറെ സമയം നമുക്ക് എടുക്കും. അടുത്തത്, ബദ്ധനായ ആത്മാവിന്റെ ഉറ്റം മിത്രവും ശത്രുവും ആരാണ്? മനസ്സ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്? വളരെ കുറച്ച് ഭക്ഷിക്കുന്നവനും ഏറെ ഭക്ഷിക്കുന്നവനും വളരെ കുറച്ചുറങ്ങുന്നവനും അധികം ഉറങ്ങുന്നവനും യോഗിയാവാനായിട്ട് കഴിയില്ല. പിന്നെ സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? യുക്തമായ പരിശീലനത്തിലൂടെ. ശ്ലോകം 6:41 ഭഗവാൻ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? നീന്തിനിട്ടുള്ള പുണ്യാത്മാക്കൾ പരാജയനാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എന്ത് സംഭവിക്കും അല്ലെ? അഥവാ നമ്മളിത് ചെയ്ത് നമ്മളിതിൽ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അർജുനൻ ചോദിച്ചു എന്താവുന്നു അല്ലെ? അപ്പൊ പറഞ്ഞെന്താണ്? അവര് വീണ്ടും
ജനിക്കും. ആ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിക്കും. അതിനുശേഷം അവർ വീണ്ടും ജനിക്കും. അവർ ജനിക്കുന്നത് എങ്ങനെയായിരിക്കും? ശ്രേഷ്ഠരായിട്ടുള്ള നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെ കുടുംബത്തിൽ ജീവിക്കും. അവരെ വീണ്ടും അവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. പഞ്ചതത്വ യോഗികളിൽ വെച്ച് ഉത്തമനായ യോഗി ആരാണെന്നാണ് ഭഗവാന്റെ അഭിപ്രായം? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും 47ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന് ഞാൻ പറയുന്നില്ല, വിശ്വാസത്തോടെ എന്നെ തന്നെ ധ്യാനിച്ച് ചെയ്യുന്നവനാണ് യോഗി. യോഗി 47ാമത്തെ ശ്ലോകം കേട്ടോ. സമയം പോയതുകൊണ്ട് ശ്ലോകം വായിക്കുന്നില്ല. പഞ്ചതത്വ മഹാമന്ത്രം ഏതാണ്? ശ്രീകൃഷ്ണ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര മാതാജി ഗദാധരേന്നാണോ ഗദാധരേന്നാണോ? അത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാട്ടോ. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഹരേ രാമ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ ഹരേ. വ്യക്തമായിട്ട് ചൊല്ലണം. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലേണ്ടത് വ്യക്തമായിട്ടായിരിക്കണം ചൊല്ലേണ്ടത്. ആദരവോടായിരിക്കണം. ആദരവോടും ഭക്തിയോടും. എന്തൊക്കെ ചെയ്യാൻ പാടില്ല മന്ത്രം ചൊല്ലുമ്പോ? ഒരു മന്ത്രത്തിന്റെ പകുതിയായി ചൊല്ലുക. പകുതി ചൊല്ലി നിർത്തരുത്. പിന്നെ ജപമാല കൃഷ്ണമൂർത്തിൽ മന്ത്രം ചൊല്ലരുത്. ടി വി കാണാൻ പാടില്ല, മൊബൈൽ നോക്കാൻ പാടില്ല, പേപ്പർ നോക്കാൻ പാടില്ല. പിന്നെ നാമജപത്തിന്റെ ഗുണങ്ങൾ ഏതൊക്കെയാണ്? മനസ്സമാധാനം, മനസ്സമാധാനം, സന്തോഷം,